പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഒമാൻ പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഒമാനിൽ നിന്നും ആദ്യ ഡോസ് വാക്സിൻ എടുത്ത് നാട്ടിൽ പോയ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇവർക്കെല്ലാം ഒമാനിലേക്ക് തിരികെ വരാം. ഇതുവരെ നമ്മളെല്ലാം കരുതിയിരുന്നത് ഒമാനിൽ നിന്നും ഒരു ഡോസ് എടുത്തവർക്ക് തിരികെ വരാൻ കഴിയില്ല, വേറെ എന്തെങ്കിലും മാർഗങ്ങൾ വരും, അല്ലെങ്കിൽ സുപ്രീം കമ്മിറ്റിയുടെ മീറ്റിംഗ് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു വഴികൾ തെളിയും എന്ന് അറിയാൻ വരുന്നു. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കമൻറ്റിലൂടെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, അവർക്കെല്ലാം ഇങ്ങനെ തന്നെ മറുപടിയും കൊടുത്തത്. എന്നാൽ അവർക്കെല്ലാം സന്തോഷമായിട്ട് ഒരു ന്യൂസാണ് ഈ പറയാൻ പോകുന്നത്. ഒമാനിൽ നിന്ന് ഒരു ഡോസ് വാക്സിൻ എടുത്ത് നാട്ടിൽ വന്നവർക്ക് തിരികെ ഒമാനിലേക്ക് തന്നെ മടങ്ങാം, എന്നാൽ ചില നിബന്ധനകൾക്ക് ബാധകം. ഒമാനിലേക്ക് പോകുന്നതിന് മുമ്പ് 72 മണിക്കൂർ മുമ്പെടുത്ത RT-PCR നെഗറ്റീവ് റിസൾട്ട് വേണം. ഒമാനിലെത്തിക്കഴിഞ്ഞാൽ ഒരു PCR ടെസ്റ്റ് ഉണ്ടായിരിക്കും, കൂടാതെ 7 ദിവസത്തെ നിർബന്ധിത ഹോട്ടൽ ക്വാറൻറ്റൈനും വേണം. എയർപോർട്ടിൽ നിന്നും PCR എടുത്തു കഴിഞ്ഞാൽ കയ്യിൽ ട്രാക്കിംഗ് ബ്രേസ്ലെറ്റ് ധരിക്കണം. 7 ദിവസത്തെ നിർബന്ധിത ക്വാറൻറ്റൈൻ കഴിഞ്ഞാൽ 8-ാം ദിവസം ഒരു PCRഉം കൂടെ എടുത്ത് ക്വാറൻറ്റൈൻ അവസാനിക്കാം. കൂടാതെ ഒമാനിൽ നിന്നും അംഗീകൃതമായുള്ള 2-ാം ഡോസ് വാക്സിൻ എടുക്കുകയും വേണം. വാക്സിൻ എടുത്ത ആളുകളാണെങ്കിൽ RT-PCRഉം മാത്രം, നാട്ടിൽ നിന്ന് വരുമ്പോൾ RT-PCR മാത്രം മതി. ഒമാനിലെത്തിക്കഴിഞ്ഞാൽ RT-PCRഉം ഇല്ല, ക്വാറൻറ്റൈനും ഇല്ല. വേറൊരു പ്രധാന കാര്യം കോവാക്സിൻ എടുത്തവരെ കാര്യത്തിലാണ്. ഇതുവരെ ഒമാൻ അപ്രൂവ്ഡ് ആയിട്ടില്ലാത്തൊരു വാക്സിനാണ് കോവാക്സിൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള നിരവധി ആളുകൾ കോവാക്സിൻ എടുത്തിരിക്കുന്നുണ്ട്. അവർക്ക് എങ്ങനെ മടങ്ങാം എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. എന്നാൽ പയ്യെ അതിനും ഒരു തീരുമാനമാകും എന്ന് തന്നെയാണ് വിശ്വാസം. ഇപ്പോൾ പെട്ടെന്ന് പേടിച്ചോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. എന്തെങ്കിലും വഴി കേന്ദ്ര ഗവൺമെൻറ്റോ ഒമാൻ്റെ ഭാഗത്തും കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കും. കാരണം ഇതിനോടകം തന്നെ നിരവധി എല്ലാ മന്ത്രിമാരടുത്തും MP മാരടുത്തും പല ആളുകളും നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതിനൊരു പോംവഴി ഉണ്ടായിരിക്കും.